കോപ്പ് കൂട്ടണ്ടായില്ല. അപ്പൊ ഇയാളെ അടിച്ചിടിക്കണ്ടല്ലോ. പിന്നെ കോപ്പ് ഉണ്ടായിരുന്നോ? ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ 5000 rupees. മൊബൈലെടുത്ത് സമയം കാണിച്ച് 7:34. ഇപ്പോഴും ക്ലൈമറ്റ് നോക്കി, ഫുള്ള് മഞ്ഞ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടോ? മൂന്ന് 54. മേക്കപ്പ് ഇല്ലാത്ത മുഖമൊക്കെ കാണണ്ടേ? ഹലോ ഹലോ, ദേ സമയം എത്രയെന്ന് വെച്ചാ 4 o'clock. മോർണിംഗ് 4 o'clock. ഗുഡ് മോർണിംഗ് പറഞ്ഞല്ല, മോർണിംഗ് 4 o'clock. വാ എനിക്കിതേ. ആ വാ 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 വാ. മുട്ടത്തലേക്ക് ഇങ്ങനെ റെഡി ആയിട്ട് കിടക്കാൻ കേട്ടോ. അപ്പോൾ ഇനി താഴത്ത് കുറച്ച് ടീം കൂടെ ഉണ്ട്, നമുക്ക് അവരെയും കൂടി ഒന്ന് കുത്തിപ്പോക്കാം. ഗുഡ് മോർണിംഗ്. പച്ച പാതിരത്തേക്ക് ഒക്കെ കിടന്നുറങ്ങിയാണ്. കമോൺ കമോൺ കമോൺ, വാ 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 വാ. എന്താ പരിപാടി? ഇപ്പം ഇറങ്ങാൻ പോണ്. എന്താ പരിപാടി? ഇറങ്ങാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഒരു വീട്ടിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. എന്താ പരിപാടി എന്ന് ആർക്കും അറിയാൻ പാടില്ല. ഈ ചൂണ്ടയൊക്കെ ഇരിക്കുന്നുണ്ട്. ലൈറ്റ് ഒന്നും ഓണാക്കിയില്ല. അതിൻ്റെ സ്വിച്ചൊക്കെ എവിടെയാണ്? ഓക്കെ, അപ്പോൾ റെഡിയല്ലേ? ഓക്കെ. ആ എല്ലാവരും ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഏതായാലും വേറെ റെഡി ആയിക്കോ. ഓക്കെ ഓക്കെ. അപ്പോൾ ഹലോ ആൻഡ് വെൽക്കം ടു ഷാഹി വ്ലോഗ്സ്. അപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്ര സ്റ്റേറ്റിൽ മാൽവൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ വർഷവും ഇതേപോലെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഹെവി ക്യാച്ചസ് ഒക്കെ പ്രതീക്ഷിച്ച് വരുന്നതാണ്. ഇന്ന് ഞങ്ങൾ കടലിലേക്കല്ല ഇറങ്ങുന്നത് ഫിഷിങ്ങിനായിട്ട്. നേരെ തിരിച്ച് കടലിൻ്റെ ആ പാസേജ് കായലിലേക്കാണ് ഇറങ്ങുന്നത്. നമ്മൾ മുമ്പിൽ കടന്ന് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ടാണ് ആ കായൽ. കടൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആ സൈഡിലേട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് ഓവറാണ് അല്ലേ. ഇന്ന് 2 ബോട്ടുകളിലായിട്ടാണ് പോകുന്നത്. 2 ബോട്ടുകളിൽ പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ടാസ്ക്കും തരാൻ പോകണം. വെറുതെ നമ്മൾ പോയിട്ടൊരു മീനെ പിടിക്കലല്ല. ഏറ്റവും കൂടുതൽ മീനെ പിടിക്കുന്നത്, ഏറ്റവും കൂടുതൽ എണ്ണം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാം, അതിലേക്ക് വെയിറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാം. എന്താ ഉദ്ദേശിക്കുന്നത്? എണ്ണം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ മീനെ പിടിക്കുന്നവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ 5000 rupees. 10 5 10 500 നോട്ട്, അതായത് 5000 രൂപ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അതിന് നിബന്ധനകളും കാര്യങ്ങളൊന്നുമില്ല. ഏറ്റവും കൂടുതൽ മീനെ പിടിക്കുന്ന ടീമിനാണ് കൊടുക്കുന്നത്. നമ്മൾ വെറുതെ പോയിട്ട് കാസ്റ്റ് ചെയ്യുക, പിടിക്കുക, വെറുതെ പോരുക, ഉറക്കം തൂങ്ങി വരിക, അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എല്ലാവരും ഹാപ്പിയാണോ? ഓക്കെ. അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന മീൻ ഏകദേശം എന്ന് പറഞ്ഞാൽ ചെമ്പല്ലി, കാളാഞ്ചി, പിന്നെ ബാരക്കുട, ഇതാണ് നമുക്ക് മെയിനായിട്ട് കിട്ടാൻ പോകുന്നത്. പിന്നെ റയർലി അല്ലേ കിട്ടാവുന്ന എന്തെങ്കിലും മീനുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അത്യാവശ്യം കണ്ടൽക്കാട് പോലത്തെ അടിപൊളി ഭംഗിയായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം. അപ്പോൾ വൺസ് അഗെയിൻ വെൽക്കം ടു ഷാഹി വ്ലോഗ്സ്. ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ ഓൾ ദ ബെസ്റ്റ് ടു എവ്രി വൺ. ഓക്കെ. കിരൺ റെഡിയാണോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ബോട്ട്. കിരണാണ് ഇതിൻ്റെ സാരഥി. കിരണിൻ്റെ മാമ അവിടെ ഒരു ബോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ 2 ബോട്ടുകളിലായിട്ട്. ठीक है, तांबोशी पकड़ेगा, बारामुंडी पकड़ेगा? बारामुंडी पकड़ने का है.
ഓക്കെ ടാറ്റാ, ബൈ ബൈ, ഓൾ ദ ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബോട്ട് ഇതാ ഇവിടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയല്ലേ? ഓക്കെ. അപ്പോൾ ഞാനും കൂടി നമ്മുടെ ബോട്ടിൽ കയറുകയാണ്. അപ്പോൾ നമുക്കാണ് ഇന്ന് കൂടുതലായിട്ട് മീനെ പിടിക്കേണ്ടത് കേട്ടോ. 5000 രൂപ എൻ്റെ കളയോ അതോ എനിക്ക് തന്നെ മേടിച്ച് തരുമോ? നമുക്കുള്ളതാണ്. അമ്പടാ, ബോട്ടൊക്കെ അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി ഉള്ള ബോട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഇങ്ങനെ കയറുന്നത്. അപ്പോൾ ഞാനിവിടെ എവിടെയെങ്കിലും സീറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന റോഡ് എന്നാ മേജർ ക്രാഫ്റ്റിൻ്റെ ക്രോസ് സ്റ്റേജ് ഒരു BG ചെറിയ ഒരു റീലാണ്. നമ്മൾ ചെറിയ ഓഫ് ഷോറിലേക്കല്ല ഇറങ്ങുന്നത്, അതുകൊണ്ട് തന്നെ ചെറിയ റോഡും റീലും എടുത്തിരിക്കുന്നത്. ഓൾ ബ്ലൂവിൻ്റെ അല്ലേ? അതെ, ഓൾ ബ്ലൂവിൻ്റെ ഒരു ചെറിയ ലൂറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഗോൾഡൻ ഷെയ്ഡ്. അപ്പോൾ എല്ലാവരും റോഡും ഡീറ്റെയിലൊക്കെ ഒന്നും പരിചയപ്പെടുത്താൻ പറ്റുന്നില്ല, കാരണം അത്രത്തോളം ഉണ്ട് എല്ലാവരുടെയും കയ്യിൽ. 2, 3, 4 പീസൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാമാജി ബോട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മാമാജി ജയക, ഞങ്ങളീ പോകുന്ന സമയത്ത് ഒന്നും കാണാൻ പറ്റില്ല, കംപ്ലീറ്റ് മഞ്ഞാണ് ഈ വരുന്നത്. ഭയങ്കര പുക കേട്ടോ, എൻ്റെ പൊന്നി കാണാൻ വരുന്നത് കേട്ടോ. വെള്ളത്തിന്റെ സൈഡിൽ കൂടെ ഒക്കെ കംപ്ലീറ്റ് പുകയാ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കിട്ടിയേക്കണ ട്രോളിങ്ങിൽ കിട്ടിയേക്കണ സാധനം ഉണ്ടോ, എൻ്റെ പൊന്നെ എന്തോ ഒരു പാമ്പാണ്, കണ്ടിട്ട് തന്നെ കിടില സാധനം. ജിതിനാണ് അടിച്ചത്. ഓ നിനക്ക് വേറെ ഒന്നിനും കിട്ടിയില്ലടാ പിടിക്കാൻ. നേരം വെളുത്തുള്ളൂ. അപ്പൊ തന്നെ നമ്മളെ ഫസ്റ്റ് അപ്പൊ നേരം വെളുത്തുള്ളൂ നമ്മളെ ഫസ്റ്റ് ക്യാച്ച് കേട്ടോ. നല്ല അടിപൊളി ഒരു കളഞ്ചി. അടിപൊളി എന്ന് പറഞ്ഞാൽ വലിയ സൈസ് ഒന്നും അല്ല, എങ്കിൽ കൂടി കുഴപ്പമില്ല. കാലൊന്ന് വെച്ച് അതിൻ്റെ അടുത്ത് എന്തൊരു സൈസാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസേ ഉള്ളൂ, എങ്കിൽ കൂടി കുഴപ്പമില്ല. ഫസ്റ്റ് തുടക്കമാണ്. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് കളഞ്ചി റീഷ് ഭായ്. ഓക്കെ സ്റ്റാർട്ട് കറോ. നെക്സ്റ്റ് വൺ. ഓ സെക്കൻഡ് ചെമ്പലി come on ചെമ്പലി. ഓ സെക്കൻഡ്. ഇന്ന് ജിതിന്റെ ദിവസം ഉണ്ടോ? ഇന്നലെ സുധീർക്കാക്ക്, നാളെയാണ് എനിക്ക്. എനിക്ക് കടലിൽ ചെന്നിട്ട് മതി. നമ്മുടെ പുഴയിലുള്ള പുഴ അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ മാത്രം ചൂണ്ടക്കാർ ഹരം പിടിക്കുന്ന 2 മീനുകളാണത്, ചെമ്പല്ലി, കളാഞ്ചി. എന്താണ് അല്ലേ? ज्यादा ऊपर मत. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ. 1, 2, 3. ഇത് അത്യാവശ്യം വലുതാണ് കേട്ടോ, കൊള്ളാം. എടാ കിടു. ഇന്ന് 5000 ഞാൻ തന്നെ കൊണ്ടുപോകും അല്ലേ? ഇന്ന് 5000 നമ്മൾ കൊണ്ടുപോകില്ലേ? 3. ഇത്ര നേരമായിട്ട് അവർക്കൊന്നും അടിച്ചിട്ടില്ല. ഇന്ന് കാസ്റ്റിംഗ് ആണ്, സുധീർക്കുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 7 മണിയായി, എന്നിട്ടും നമുക്ക് ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റുന്നില്ല. സിനിമയിൽ പറഞ്ഞാരി ആ മഞ്ഞങ്ങോട്ട് വന്ന എൻ്റെ മാഷേ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതെ കണ്ടോ, ഒന്നും കാണുന്നില്ല, ഫുള്ള് ഫോഗ് തന്നെ എല്ലാ സ്ഥലവും. അപ്പോൾ കാസ്റ്റിംഗ് സ്റ്റിൽ ഗോയിങ് ഓൺ, കണ്ടിന്യൂയിങ്. നമ്മുടെ വീഡിയോയില് അസുലഭ മുഹൂർത്തം എന്ന് പറയാം. ഇവിടെ ഒരു ചെമ്പല്ലി അടിച്ച് കിടക്കുന്നത് ഇത് കണ്ടോട്ടോ, അടിപൊളി ഒരു ചെമ്പല്ലി. കൊള്ളാം. കിടില. ഇവിടെ അടുത്ത ആളുടെ ചൂണ്ടയിൽ അടിച്ചിരിക്കുകയാണ്. ഓ ചെമ്പല്ലി അടിപൊളി. അപ്പൊ നമ്മുടെ കൗണ്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 5000 നമുക്ക് തന്നെ ഉള്ളതല്ലേ, കൊടുക്കൂല. കുറച്ച് നേരം ഇവിടെ നിന്ന് കാസ്റ്റിംഗ് थोड़ा और आगे करो, हम लोग इधर कास्टिंग करेंगे.
മൊബൈലെടുത്ത് സമയം കാണിച്ച് 7:34. ഇപ്പോഴും ക്ലൈമറ്റ് നോക്കി, ഫുള്ള് മഞ്ഞ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടോ, അപ്പുറത്തെ സൈഡിലുള്ള കരയോ ഒന്നും കാണുന്നില്ല കേട്ടോ. ഈ സൈഡിലെ കര കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ, ഒരുപാട് ദൂരമൊന്നുമില്ല. പക്ഷേ ഭയങ്കര ഫോഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോഗ്, ഒന്നും കാണുന്നില്ല. ഞങ്ങളിപ്പോഴും ട്രോളിങ്ങിൽ തന്നെയാണ്. ട്രോളിങ്ങിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതവിടെ ഒരാളുണ്ട്, ഒരാൾ എവിടെയുണ്ട്, കാലത്ത് തന്നെ ബിസ്ക്കറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരങ്ങനെ ഇരിക്കുന്നുണ്ടോ? അത് സിംഹവാലം കുരങ്ങനല്ലേ? ഇത് സിംഹവാലം കുരങ്ങനല്ലേ? സുധീർക്കാണല്ലോ. മാറി മുമ്പിന്ന് പറ. നമ്മളിപ്പോ ട്രോൾ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. സൈഡിൽ നോക്കി നല്ല കണ്ടൽക്കാടാണ്. അതിന്റെ അടിയിലേക്കൊക്കെ ഇങ്ങനെ ഗ്യാപ്പായിട്ട് കിടക്കുന്നത്. ഓ അടിപൊളി അല്ലേ പൊന്നെ. അപ്പൊ ഇതിന്റെ സൈഡിലൊക്കെ നല്ല മീൻ നിൽക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള സ്ഥലമാണെന്ന് തോന്നൂല. ഏതാണ്ട് ആമസോൺ കാടുകളൊക്കെ പോലെയല്ലേ. Hope it's butter. നമ്പർ ഡിജിറ്റ് ആണല്ലേ? ഡേറ്റ് ഒക്കെ ഉണ്ട്. റെഡ് അല്ലേ? ഇല്ല സ്നാപ്പറാണെങ്കിൽ തന്നെ വലുതായിരിക്കും. ഇല്ല കളഞ്ച് അത് ഇങ്ങോട്ട് പൊക്കുന്നു. അങ്ങനെ പൊക്കാൻ പറ്റില്ല, അടിയിലേക്ക് എന്താ പോണു? അയ്യോ അത് ഇതാണ്. ആ ബോട്ട് സൈഡ് മാറ്റി. ബോട്ട് സൈഡ് മാറ്റി. നല്ല സാധനം കൊണ്ടാ പോവല്ലേടാ പോവല്ലേ. ചവിട്ടി പിടി. പച്ചലല്ലേ? ആ അതന്നെ ജക്കോ. എന്റെ അമ്മ ഒരു ഹുക്കുള്ള നല്ല ഹുക്കാണ്, അടിപൊളി ഹുക്കാണ്. വലിയ അന്ന് അത്രക്ക് വലിയ സൈസും അല്ല. അയ്യോ കച്ചനേ ഫ്രണ്ടിലിരിക്കണം. ഫ്രണ്ടിൽ ലിപ്പറിൽ കിട്ടൂല, ലിപ്പറിൽ ഒട്ടും കിട്ടൂല. കൈ നോക്കടാ അങ്ങനെയല്ല, കൈ നോക്ക. അടിച്ചു പള്ളി. കണ്ടോ, നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന കാറ്റുകൾ കാണിച്ചു തരാതാ. കാളാഞ്ചി ചെമ്പല്ലി. नहीं आएगा, जल्दी लो जाएगा नहीं तो जल्दी।
Reel, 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 reel. तांबोशी चंबली एक ही हुक है सेम सेम सेकंड Same size. 12 കൂടാ പിന്നെ അല്ലാണ്ട് വീഡിയോ ഇല്ലെന്ന് എന്ത് ചോദ്യാണ് കണ്ടില്ലേ ഇങ്ങോട്ട് കേട്ടി എടുക്കണോ അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന മീനാണ് കേട്ടോ. നല്ല അടിപൊളി 2 കളാഞ്ചി. മറ്റേ കളാഞ്ചി എവിടെ? ഓക്കെ, 2 കളാഞ്ചി കിട്ടിയിട്ടുണ്ട്. എത്ര ചെമ്പല്ലിൻ്റെ മൊത്തം? 4 എണ്ണം. 2 എണ്ണം അവിടെ കിടക്കുന്നുണ്ട്, 2 എണ്ണം എന്താ അവിടെ ഉണ്ട്. അപ്പോൾ സെക്യൂരിറ്റി പോലെ നമ്മൾ 2 കളാഞ്ചിനും വെച്ചിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്, അവർക്ക് എത്ര എണ്ണം കിട്ടിയിട്ടുണ്ടെന്നുള്ള അറിയണ്ടേ. കാരണം 5000 രൂപയുടെ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു. 5000 രൂപ ആർക്കാ കിട്ടാൻ പോണേ? നമുക്ക് തന്നെ കിട്ടാൻ പോണേ. ഹാപ്പി അല്ലേ? യെസ്. അപ്പോൾ ഇന്നത്തെ വിന്നർ മിക്കവാറും നമ്മൾ തന്നെ ആയിരിക്കുള്ളൂ. അവർക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല. അവർ അടുത്തുണ്ടായിരുന്നു, അവരുടെ ബോട്ടിൽ ഉണ്ടായിരുന്ന എന്താണെന്ന് കാണിച്ചിട്ടില്ല. ഏതായാലും അതും കൂടെ നോക്കിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ മൂവ് ചെയ്യല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന മീനാണ് കേട്ടോ. കാളാഞ്ചി 2 എണ്ണം, ഒരു 1 2 3 4 5 6 ചെമ്പല്ലി, 3 പാരക്കൂട. എല്ലാവരും ഹാപ്പിയാണോ? എന്ന് ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒരു എനർജിക്ക് വേണ്ടി നമ്മളൊരു ഗിഫ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 5000 രൂപയുടെ ഗിഫ്റ്റ്. അത് ഏറ്റവും കൂടുതൽ മീനെ കിട്ടിയത് ഏത് ബോട്ടിലാണ്? നമ്മുടെ ബോട്ടിലാണ്. പക്ഷേ ഞാനത് നമ്മുടെ ബോട്ടിൽ നിന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നില്ല. ഞാനത് നമുക്ക് എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്, എല്ലാവർക്കുമായിട്ട് കിട്ടിയതായിട്ട്. കാരണം ഫിഷിങ് എന്നുള്ളതൊരു എനർജി കിട്ടുന്നൊരു സംഭവമാണ് തീർച്ചയായിട്ടും. അതല്ലാതെ അതിൽ നിന്ന് പ്രത്യേകിച്ച് വരുമാനം നോക്കിയിട്ട് മാത്രമായിട്ടല്ല അതൊരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ തന്നെ ഇതെല്ലാവരും കൂടെയും 500 ബാക്കിയോട് പോയി. അപ്പോൾ ഫിഷിങ് എന്ന് പറയുന്ന സംഭവം ഒരു എനർജിയാണ്. അത് എങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാലും മനസ്സിലാവില്ല. ഇത് പിടിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഫീല്, ആ ഒരു ഫീലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫിഷിങ് നടത്തുന്നത്. എനർജി എന്ന് പറയുന്നത് വേറൊരു വൈബാണ് ഇതിനെക്കുറിച്ച്. ഇത് നമുക്കങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. ഇത് തീർച്ചയായിട്ടും അത് അനുഭവിച്ചറിയണം, ഇതിൻ്റെ എനർജി എന്താണെന്നുള്ളത്. അപ്പോൾ ആ എനർജി അത്യാവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഗെയിം വെച്ചതും ഫിഷിങ്ങിന് വേണ്ടി ഇത്ര ദൂരം വരുന്നതൊക്കെ. ഇത് പലരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ ക്യാച്ച് ആയിരിക്കില്ല തീർച്ചയായിട്ടും. എന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവം തന്നെ. ഒരു മീന് കിട്ടിയുള്ളെങ്കിലും അത് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വീഡിയോ ഇനിയും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ എമൗണ്ട് എല്ലാവരും കൂടെയും ഒന്ന് ഏറ്റുവാങ്ങിയാണ്. ഒന്ന് കൈ വെച്ചോ. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ദിസ് ഈസ് ഷാഹി സൈനിങ് ഓഫ്. ബൈ. ഓ കായലിൽ നിന്ന് തോണ്ടിയെടുക്കേണ്ടി വന്നേനെ. ഇത്രയും നല്ല സ്ഥലം അവിടെ ഉണ്ടായിരുന്നിട്ട് നേരെ വെള്ളത്തിലേക്ക് കാലെടുത്ത് ചവിട്ടി ഇറങ്ങിപ്പോയി. ഷൂ മൊത്തം നനഞ്ഞ്. കാലൊക്കെ നനഞ്ഞ്.
ഇത് നമ്മുടെ ഓർത്തിട്ട് പയ്യെ പയ്യെ പോയ് ഡ്രാഗ് ഇട്ടുണ്ടായില്ലേ ഒട്ട് ഡ്രാഗ് ഇട്ടുണ്ടായില്ലേ ഇത്രാട്ടെ ഉണ്ടായിരുന്നു ഡ്രാഗ് ഇട്ടുണ്ടായില്ലടോ ഒന്ന് വലിച്ചേ എവിടെ ഒരു കോപ്പ് ഇട്ടുണ്ടായില്ല അപ്പൊ നീ ഇയാളെ അടിച്ചിടിക്കണ്ടല്ലോ പിന്നെ കോപ്പ് ഉണ്ടായിരുന്നോ ഒന്ന് സുതീർക്കട ദിവസം അങ്ങനെ കേറ്റ് സുതീർക്കുന്ന എന്നാ അവനെ വിടരുതട്ടാ അവനെ വിട്ടാ നിങ്ങൾ കടല്ല വന്നില്ലല്ല സ്റ്റിക്കർ റൗണ്ട് കുത്തും. ഇന്ന് ഞങ്ങൾ മാൽവണിൽ, അതായത് മഹാരാഷ്ട്ര ജില്ലയിൽ മാൽവൺ എന്ന്, മഹാരാഷ്ട്ര ജില്ലയല്ല, അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് മഹാരാഷ്ട്ര ഡിസ്ട്രിക്റ്റിൽ മാൽവൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അടിപൊളി അടിപൊളി വരക്കൂടാ. അപ്പോൾ രണ്ടാമത്തെ പീസിന് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെമ്പല്ലിയാണ് കേട്ടോ. റെഡിയല്ലേ? റെഡിയല്ലേ? റെഡി? റെക്കോർഡിംഗ് ആണോ നോക്കി? അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് പിടിച്ച മീനിന്റെ ഫ്രൈ ആണ്. ചെമ്പല്ലി, ബാരാക്കൂട, ഒരു ചെറിയ ചെമ്പല്ലി. ഇതാ എല്ലാവരും കഴിച്ചു നോക്കോ. നല്ല ടേസ്റ്റി ചെമ്പല്ലി, നല്ല ചൂട് പറക്കണ ചെമ്പല്ലി, അടിപൊളി ജ്യൂസി. ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന മീൻ എന്താണ് ചെയ്യുന്നതെന്ന് ചിലർക്ക് സംശയം ഉണ്ടാവും. അത് കണ്ടോ, ഇതുപോലെ ചാക്കിലിട്ടിട്ട് ഇതാ ആ പുള്ളിയാണ് നമ്മുടെ ബോട്ടിൻ്റെ ആള്. അദ്ദേഹത്തിന് കൊടുത്തു വിടും. അദ്ദേഹം മാർക്കറ്റിൽ കൊടുത്തോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോളും. അപ്പോൾ നമുക്ക് എല്ലാം യൂസ് ചെയ്യാൻ പറ്റാറില്ല അല്ലേ. മെയിനായിട്ട് നമ്മളിവിടെ വന്നിരിക്കുന്ന പർപ്പസ് ഫിഷിംഗ് എന്നുള്ളതാണ്. അത് എൻജോയ് ചെയ്യാന്നുള്ളത്. കുറച്ച് മാത്രം നമുക്ക് ആവശ്യമുള്ള എടുത്ത് കുക്ക് ചെയ്യുക, ബാക്കി ഇങ്ങനെ കൊടുത്തു വിടുക. അതുണ്ടോ ഭാര്യേ. പിന്നെ